Hi friends, welcome back. Kazhinja prasham nammal varacha kireedam aanathu ettavum simple aayittayirunnu njan kazhinja video il kireedam varikkanayittu ningale padipichathu. Annerum njan korchu method paranjirunnu. Adhaayathu moonayittu divide cheyya, oru circle varikka, circle-ne half aakka. Athey pole ningal oru outline varichu vekkanam. Angane varichu vekkuvaanengil ente kooda ningalku pudhiya design onnu practice cheythu nokka. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് കിരീടത്തിൻ്റെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് എങ്ങനെ പുതിയ പുതിയ ഡിസൈൻ വരയ്ക്കാം എന്നുള്ള ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ആ മെത്തേഡ് ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങളുടേതായ രീതിയിൽ പുതിയ പുതിയ ഡിസൈനുകൾ വരയ്ക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വരച്ച കിരീടത്തിന് ആ നെറ്റിയുടെ ഭാഗത്ത് വരുന്നിടത്ത് നമ്മളൊരു നാ ഷേപ്പിലാണ് വരച്ചിരുന്നത്. ഇതിപ്പോൾ ഞാൻ അവിടെ അങ്ങനെയല്ല, ജസ്റ്റ് ഒരു റൗണ്ട് തന്നെയായിട്ട് വരയ്ക്കുകയാണ്. എന്നിട്ട് നേരത്തെ വരച്ചതുപോലെ തന്നെ മൂന്ന് ചെറിയ ലൈൻസ് വരയ്ക്കുക, പിന്നെ മണിമാല അല്ലെങ്കിൽ ദളങ്ങളോ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ പഠിച്ച ഒരു ഡിസൈൻ ആ മൂന്ന് ലൈനിൻ്റെ മുകളിലായിട്ട് വരച്ചു കൊടുക്കുക. നെറ്റിയോട് ചേർന്നിരിക്കുന്ന ആ ഭാഗമാണ് കിരീടത്തിൻ്റെ ആദ്യത്തെ ഭാഗം. അവിടെയാണ് നമ്മൾ നായകമണിയും സ്റ്റോണുകളും എല്ലാം വരച്ചു കൊടുക്കുന്നത്. ആ പോർഷൻ നിങ്ങൾ കിരീടം വരയ്ക്കുമ്പം കറക്റ്റ് നേരത്തെ കാണിച്ചതുപോലെ തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഒന്നിന് മുട്ടാത്ത രീതിയിൽ നായകമണികൾ വരച്ചു കൊടുക്കുക. കിരീടം നിങ്ങൾക്ക് ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പുതിയ ഡിസൈനും നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടേതായ രീതിയിൽ പുതിയ ഡിസൈനുകൾ നിങ്ങളൊന്ന് വരച്ചു നോക്കുക. പ്രധാനപ്പെട്ട ആ കാര്യങ്ങളൊന്നും വിട്ടു പോവാതെ നിങ്ങളുടെ ഡിസൈൻ ഒന്ന് വരയ്ക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ വരയ്ക്കുന്ന ഒന്ന് നോക്കി മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരച്ച നായകമണി പോലത്തെ വേറൊരു നായകമണിയാണത്. അപ്പോൾ ഇതും നമ്മൾ ഇതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഇപ്രാവശ്യം നായകമണിക്ക് പകരം, നമ്മൾ ആദ്യം വരച്ച നായകമണിക്ക് പകരം ഈ ഡിസൈനാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ് അത് കിരീടത്തിൽ വരയ്ക്കുക. റിങ്ങുകളെല്ലാം വരച്ചതിന് ശേഷം ചുറ്റും മണിമാല കൊണ്ട് ഒരു ഔട്ടർ ലൈനൂടെ വരയ്ക്കുക. ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുന്നില്ല, നിങ്ങൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് ഞാൻ വരയ്ക്കാത്തത് കേട്ടോ. ഇപ്പം ഞാൻ വരയ്ക്കുന്ന ഈ ഭാഗത്ത് മണിമാല തന്നെയാണ് വരയ്ക്കുന്നത്. അത് മുകളിൽ നിന്നും താഴത്തേക്കും വരയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. രണ്ടും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഡിസൈൻ കിട്ടും. ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത ഡിസൈനുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് പുതിയൊരു ഡിസൈനാക്കി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഭാവനയൊക്കെ പുറത്ത് വരുന്നത് കേട്ടോ. നിങ്ങൾ മറക്കാതെ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ.
ഇപ്പം ഞാൻ വരയ്ക്കുന്ന ആ ഭാഗത്തിന് ആ നമുക്ക് ആ ഒരു ഷേപ്പ് ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരയ്ക്കുന്ന ലൈൻ ഒന്ന് വളച്ചാണ് വരയ്ക്കുന്നത്. ചെറുതായിട്ടൊന്ന് വളച്ച് വരയ്ക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് റൗണ്ടായിട്ടൊന്ന് ഫീൽ ചെയ്യുള്ളൂ. ഇനി അതിനകത്ത് ഞാൻ ദളം ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ നോക്കി ഒന്ന് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കിരീടത്തിൽ നമ്മൾ ഈ റൗണ്ടിനെ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ടായിരുന്നു നമ്മൾ ഡിസൈൻ വരച്ചത്. ഇപ്പോൾ ഇതിനകത്ത് ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയിട്ട് ഞാൻ വരയ്ക്കുന്നുണ്ട്. റൗണ്ടല്ല, പക്ഷെ അതിന് പകരം ചെറിയൊരു ഷേപ്പ് വ്യത്യാസം. അപ്പോൾ അതെങ്ങനെ വരയ്ക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കുക. മെത്തേഡ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെയാണ്, പക്ഷെ ഷേപ്പിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ വരയ്ക്കുന്ന ഈ ഡിസൈൻ വരയ്ക്കാനാണെങ്കിൽ കൂടിയും നിങ്ങൾ ആദ്യമേ ആ റൗണ്ട് തന്നെ വരച്ചിടുക, എന്നിട്ട് ഏറ്റവും മുകളിൽ ഒന്ന് റബ്ബ് ചെയ്തിട്ട് ആ ഷേപ്പ് ഒന്ന് ആക്കിയെടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന അടുത്ത കിരീടത്തിൻ്റെ ഡിസൈനാണ്. അതിന് വേണ്ടിയിട്ട് നെറ്റിയുടെ മുകളിലുള്ള ഭാഗത്ത് നായകമണികളെല്ലാം വരച്ച് ആ പോർഷൻ നല്ല ഡിസൈനൊക്കെ കൊടുത്ത് വയ്ക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് സെൻറ്ററിലുള്ള ആ നായകമണിയോട് ചേർത്ത് ഒരു സ്റ്റോൺ വരയ്ക്കുകയാണ്. ചെറിയൊരു സ്റ്റോൺ വരയ്ക്കുന്നു. ആ സ്റ്റോണിൻ്റെ മുകളിലായിട്ട് ഒരു നായകമണിയും കൂടെ വരയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഈ വരയ്ക്കുന്ന ഓവൽ ഷേപ്പിലുള്ള സ്റ്റോണിന് പകരം ഫ്ലവർ വേണമെങ്കിൽ കൊടുക്കാം. നമ്മൾ ചെവിയിൽ വരച്ച ആ കർണപുഷ്പത്തിൻ്റെ ഷേപ്പുള്ള ആ ഫ്ലവർ നിങ്ങൾക്ക് വരച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ അവസാനം വരച്ച നായകമണിയോട് ചേർത്ത് താഴത്തേക്ക് ഒരു ചെറിയ റൗണ്ട് ഷേപ്പ് പോലെ വരച്ചെടുക്കുകയാണ്. എന്നിട്ട് ആ റൗണ്ട് ഷേപ്പിനകത്ത് നമുക്ക് ഫ്ലവറിൻ്റെ ഇതളുകൾ കൊടുക്കാം. നീണ്ട ഫ്ലവറിൻ്റെ ഇതളുകളാണ്, അത് ചെവിപ്പൂവിൻ്റെ അതേ ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ചെവിപ്പൂവൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഡിസൈൻ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ചെവിപ്പൂ വരയ്ക്കുമ്പം നിങ്ങൾ ആദ്യമേ ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ വലിയൊരു ഫ്ലവറിൻ്റെ ഇതള് പോലെ വരച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലും ചേർത്ത് ചേർത്ത് വരച്ച് കൊടുക്കണം. നമ്മൾ താമരയൊക്കെ വരയ്ക്കുമ്പോൾ വരയ്ക്കുന്നത് പോലെ, പക്ഷെ അത്രയും വിടർത്തി വരയ്ക്കേണ്ട. സ്റ്റാർട്ടിങ്ങിൽ നേർത്ത് വന്നിട്ട് അറ്റത്ത് കുറച്ച് വിടർത്തി വരച്ച് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പം നമ്മൾ ചെവിയുടെ ഭാഗം വരുമ്പം ചെവിയോട് ചേർന്ന് വരുന്ന ആഭരണവും ചെവിപ്പൂവും എല്ലാം ഒരുമിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
നമ്മളിപ്പോൾ ഈ സൈഡിൽ വരച്ചതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വരയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ ഏറ്റവും മുകളിൽ നായകമണിയോട് ചേർന്ന് ചെറിയ രണ്ട് ഡിസൈൻ ഞാൻ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ ചെയ്യാൻ പോകുന്ന ആ ഡിസൈനിൻ്റെ മുകളിലായിട്ട് മൂന്ന് മയിൽപ്പീലി വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് കൃഷ്ണനൊക്കെ വരയ്ക്കുമ്പം കൃഷ്ണൻ്റെ കിരീടം നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വരച്ചു കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഈ രണ്ട് കിരീടവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തനിയെ നിങ്ങളുടേതായ സ്റ്റൈലിലൊന്ന് വരച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ഫിഗർ വരയ്ക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ സ്റ്റൈലിൽ തന്നെ കിരീടം വരച്ചെടുക്കണം. അങ്ങനെ വരച്ചാൽ മാത്രമേ അത് നിങ്ങളുടെ പിക്ചറായി മാറുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ഫ്രണ്ട്സ്.